എങ്ങനെയുണ്ട് ശ്രീത്തെ വീരാമ്പുഴ? ഏകദേശം ഞങ്ങൾ 5:45 സ്റ്റാർട്ട് ചെയ്തതാണ് എറണാകുളത്തു നിന്ന്. ഏകദേശം ഒരു 22 കിലോമീറ്റർ ഞാറക്കൽ വഴി, ഗോശ്രീ പാലം കയറി ഞാറക്കൽ വഴി നായരമ്പലം കഴിഞ്ഞ് വീരാൻപുഴ എന്ന് പറയുന്ന നെടുങ്ങാടിനുള്ള തിരിവ് എൻഡിൽ വീരാൻപുഴ എത്തും. ഇത് ശരിക്കും വേമ്പനാട്ട് കായലിൻ്റെ ഒരു ഭാഗമാണ്. പണ്ട് ഇവിടുന്ന് ഈ ബോട്ട് ജെട്ടിയിൽ നിന്ന്, ഇതൊരു ബോട്ട് ജെട്ടിയാണ്, വീരാൻപുഴ ബോട്ട് ജെട്ടിയാണ്. ഇവിടുന്ന് മുനമ്പത്തോട്ട് ബോട്ടൊക്കെ ഉണ്ടായിരുന്നു. ഭംഗിയുള്ള നല്ല തെങ്ങിൻ മേടുകളും കായലും എല്ലാം ചേർന്ന ഒരു സ്ഥലമാണ്. ഇവിടെ ആൾക്കാർ മീൻ പിടിക്കുന്നുണ്ട്, നിങ്ങൾക്ക് കാണാൻ കഴിയും. നല്ല കാറ്റുണ്ട്. ഏകദേശം ഞങ്ങൾ 1 മണിക്കൂർ ചവിട്ടി, 1 മണിക്കൂറോളം ഫുള്ള് മഴയായിരുന്നു. മഴയത്ത് ചവിട്ടി ഞങ്ങൾ ഏകദേശം ഇവിടെ എത്തി. Start with my fellow riders Srijit, Thomas and Alvin. Thank you.